ഗൈസ് കാണുന്നുണ്ടോ? എങ്ങനെയാണ് നിങ്ങൾ വീഡിയോ എടുക്കുന്നേ? സൈഡിലേക്ക് ഓടിക്കാൻ പറ. ഓക്കേ ഇതിന്റെ സ്ക്രൂ ഇതിന്റെ പാക്കറ്റ് ഇടിയാട്ടോ. നല്ല അലങ്കി എടുത്തോ. ആ പുറത്ത് വെച്ച പുറത്ത് നടക്കണ്ടേ. എന്നിട്ട് ഏതാ നല്ലത്? എന്തിന് ഇപ്പൊ ഓടിക്കൊന്നും വേണ്ട. ഉണ്ടോ? അല്ല അത് ഞാൻ പാടുന്ന കിട്ടിട്ട് എടുത്തോണ്ട് വെച്ചാണ്. അല്ല അങ്ങനത്തെ എന്തിനും എനിക്ക് അറിയാലല്ലടാ. ഡ്രൈവ് സ്പോർട്സ് ഓണോ ബ്ലൂടൂത്ത് കണക്ട് ബ്ലൂടൂത്ത് കണക്ട് ഓണം എടുത്തടാ. ഓണം ഓൺ ഓൺ തന്നെ നീ തന്നെ ഓണാണ്. ഇനി ഒന്ന് കുറച്ചൊരു ആക്സിലറേഷൻ കൊടുത്തിട്ട് അതല്ല ഓൺ ഹോൺ ഹോൺ നീ ഇത് എടുത്തേ. നീ ഇതിൽ കയറി. അപ്പോൾ രണ്ടാളും ഒരുമിച്ച് ഓടിച്ചാൽ രണ്ടെണ്ണം അല്ല ഇവിടുന്ന് ഓടിച്ചാൽ മതി. വൃത്തിയിടാക്കണ്ട. എൻ്റെ സൈക്കിൾ ബ്രദേഴ്സ്. നോക്ക് ഇങ്ങോട്ട് നോക്കിയേ. മറ്റേതങ്ങനെ ഓടിക്കാൻ പറ്റിയിട്ടാ അതല്ല വേറെ പറയാ. ഓടിച്ചു നോക്കണ്ട ഇനി മണ്ണാവും. എടാ മണ്ണാണ്ടറാ എടുത്തെടുത്തോ. കുഞ്ഞു മതി. ഇതിങ്ങനെ ഓടിച്ചു നോക്കിട്ട് മതി മതി. കൊണ്ട് ആ കാറ്റിലാകെ അടിച്ചോട്ടെ. ആ എന്നാ വിട്ടു. വന്നേ